നമസ്കാരം. കഴക്കൂട്ടം മണ്ഡലത്തിൽ മത്സരം ത്രികോണ പോരാട്ടത്തിലേക്ക് മാറുകയാണ്. നേരത്തെ സിപിഎം കോൺഗ്രസ് തമ്മിലുള്ള ഏറ്റുമുട്ടലാണെങ്കിൽ ഇപ്പോൾ അതൊരു ത്രികോണ പ്രതിച്ഛായ ഈ മണ്ഡലത്തിലെ മത്സരത്തിന് കൈവന്നിരിക്കുന്നു. മൂന്ന് സ്ഥാനാർത്ഥികളും സജീവമായി കളനിറഞ്ഞതോടുകൂടിയും ഒപ്പം തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോഴാണ് ഇപ്പോൾ ഒരു ത്രികോണ പോരാട്ടത്തിന്റെ സാധ്യത ഒരുങ്ങിയത്. ഒരുപക്ഷേ കോൺഗ്രസും സിപിഎമ്മും തമ്മിലുള്ള ഒരു നെറ്റ് ടു നെറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തരാണ്. ഇടതുപക്ഷത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനും യു ഡി എഫിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ആഗോളതലത്തിൽ പ്രശസ്തനായ ഡോക്ടർ എസ് എസ് ലാലും ബി ജെ പിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ എൻ ഡി എ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ബി ജെ പിയുടെ ദേശീയ നേതാവ് കൂടിയായ അല്ലെങ്കിൽ ബി ജെ പി ചാൻസി റാണി എന്ന് വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ് ഇക്കുറി ഈ മണ്ഡലത്തിൽ ജനവിധി തേടുന്നത്. ആദ്യഘട്ടത്തിൽ വളരെ മുന്നോക്കം പ്രചരണ രംഗത്തേക്ക് കടന്ന് കടകംപള്ളി സുരേന്ദ്രൻ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ അന്തിമഘട്ടത്തിലേക്ക് എത്തുമ്പോൾ എല്ലാവരും ഒരു ഒപ്പത്തിനൊപ്പം എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം നോക്കുകയാണെങ്കിൽ വലിയ കോലാഹലമാണ്. നാടും നഗരവും ഇളക്കിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് മൂന്ന് മുന്നണികളും ഒരുപോലെ വളരെ സജീവമായി തന്നെ മണ്ഡലത്തിൽ പ്രചരണ രംഗത്തേക്ക് കടന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ എസ് എസ് ലാലിന്റെ പേര് മത്സരരംഗത്ത് വലിയ തോതിൽ പരിഗണിക്കപ്പെട്ടില്ലെങ്കിലും അത് കടകംപള്ളിയും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള ഒരു മത്സരമായി മാറുമെന്ന് കരുതിയെങ്കിലും ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. അദ്ദേഹം ഈ മണ്ഡലത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളും ഒപ്പം പ്രാദേശിക നേതൃത്വത്തിന്റെ ഇടപെടലും യൂത്ത് കോൺഗ്രസ് കെ എസ് യു ഉൾപ്പെടെയുള്ള പല യുവജന സംഘടനകളുടെയും പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ കഴക്കൂട്ടത്ത് ഒരു നെറ്റ് ടു നെറ്റ് ത്രികോണ പോരാട്ടത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റാണ്, കടകംപള്ളിയുടെ രണ്ടാമത്തെ അംഗമാണ്. അദ്ദേഹം ചെയ്ത വികസന പ്രവർത്തനങ്ങളും ദേവസ്വം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്തപ്പോൾ ഈ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും എണ്ണി എണ്ണി പറഞ്ഞാണ് അദ്ദേഹം വോട്ട് തേടുന്നതെങ്കിൽ, ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ ബി ജെ പി രണ്ടാം സ്ഥാനം വന്ന മണ്ഡലത്തിൽ ഇക്കുറി വിജയിക്കാമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് മത്സരരംഗത്തുള്ളത്. മന്ത്രിയും അല്ലെങ്കിൽ ഇടത് സ്ഥാനാർത്ഥിയായ കടകംപള്ളി സുരേന്ദ്രനെ വ്യക്തിപരമായി തന്നെ കടന്നാക്രമിച്ചുള്ള പ്രചരണ പ്രവർത്തനത്തിനാണ് അവർ നേതൃത്വം നൽകുന്നത്. അത് വിശ്വാസത്തിൽ അടിയുറച്ചു നിന്ന് ആചാരങ്ങൾ സംരക്ഷിക്കുന്ന വിഷയങ്ങൾ ഉയർത്തിക്കാട്ടിയുള്ള പ്രചരണങ്ങൾക്കാണ് മുൻതൂക്കം നൽകുന്നത്. എന്നാൽ മറു സൈഡിൽ യു ഡി എഫ് ആകട്ടെ, എസ് എസ് ലാലിലൂടെ മണ്ഡലത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ആധുനികമായിട്ടുള്ള കാര്യങ്ങളും വികസന പ്രവർത്തനങ്ങൾ പുതിയ രീതിയിൽ നടപ്പിലാക്കുന്ന രീതികളാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് പറയുന്ന പുതിയ പുതിയ ആശയങ്ങൾ. ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗം വളരെ സജീവമായപ്പോൾ ഈ മണ്ഡലത്തിൽ ഒരു ത്രികോണ പോരാട്ടമാണ്, ഇടതുപക്ഷത്തിന് ഒരു നേരിയ ആനുകൂല്യം ഉണ്ടെങ്കിൽ പോലും അവസാന ഘട്ടത്തിലെ അടിയൊഴുക്കുകൾ ആർക്ക് അനുകൂലമാകുമെന്നുള്ള സംശയങ്ങൾ ജനിക്കുന്നുണ്ട്. പൊതുവെ പ്രാദേശികമായി ചോദിക്കുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രൻ തന്നെ ഈ മണ്ഡലത്തിൽ ജയിച്ചു കയറുമെന്ന് അടിവരയിട്ട് പറയുന്നുണ്ടെങ്കിലും അവസാന ഘട്ടത്തിൽ വോട്ട് മറിക്കൽ അല്ലെങ്കിൽ വോട്ട് കച്ചവടം നടക്കുമോ എന്നുള്ള ആശങ്ക ഇടതുപക്ഷം ഇപ്പോൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള അണ്ടർസ്റ്റാൻഡിംഗ് നടന്നാൽ ചിലപ്പോൾ ചില അട്ടിമറിക്ക് സാധ്യതയുണ്ടെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. എന്നാൽ മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ കടകംപള്ളി ഈ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറുമെന്ന് പൊതുവെ പറയപ്പെടുന്നുണ്ട്. എന്നിരുന്നാൽ കൂടിയും ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ച് ബാക്ക്ഫുട്ടിലായ ഒരു കാര്യം, അവർക്ക് ആദ്യഘട്ടത്തിലൊന്നും പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ഈ മണ്ഡലത്തിൽ വന്ന് അവർക്കായി വോട്ടഭ്യർത്ഥിക്കാനോ റോഡ് ഷോയ്ക്കോ എത്തിയില്ല. ഏറ്റവും അവസാന മണിക്കൂറിൽ ശോഭാ സുരേന്ദ്രനെ ഒതുക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം നേരിടുന്ന കെ സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം റോഡ് ഷോയ്ക്ക് അവരോടൊപ്പം ചേർന്നു. അത് എത്രത്തോളം പ്രാവർത്തികമാകും, ഏതെങ്കിലും ഒരു ചെറിയ മേഖലയിൽ ഒരു ചെറിയ റോഡ് ഷോയ്ക്ക് കെ സുരേന്ദ്രൻ എത്തിയതുകൊണ്ട് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കില്ല എന്ന് ഇടത് ക്യാമ്പ് വിലയിരുത്തുന്നുണ്ട്. അതേസമയം എസ് എസ് ലാലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി പ്രിയങ്ക ഗാന്ധിയും ശശി തരൂറും ഒപ്പം കോൺഗ്രസിലെ പ്രമുഖ നേതാക്കന്മാർ പലരും പ്രചരണ രംഗത്തേക്ക് വന്നത് അദ്ദേഹത്തിനും കോൺഗ്രസ് പ്രവർത്തകർക്കും വലിയ ഊർജം പകർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ രംഗത്തെ ആദ്യഘട്ടത്തിൽ ബാക്ക്ഫുട്ടിൽ പോയ എസ് എസ് ലാലിന് ഇപ്പോൾ മുന്നോട്ട് വരാൻ കഴിഞ്ഞത്. ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ കടകംപള്ളിക്ക് ഒരു നേരിയ മുൻതൂക്കമുണ്ടെങ്കിൽ പോലും വരും ദിവസങ്ങളിലുള്ള പ്രചരണ രീതികളും പോരാത്തതിന് ഏതൊക്കെ തരത്തിൽ അടിയൊഴുക്കുകൾ ഉണ്ടാകുന്നുണ്ട്, ധാരണകൾ ഉണ്ടാകുന്നു, ഇതൊക്കെ സംബന്ധിച്ചായിരിക്കും ഇവിടുത്തെ ഒരു ഫലം നിർണായകമാകുന്നത്. മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇക്കുറി ഒരു 10,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കടകംപള്ളി സുരേന്ദ്രൻ ഈ മണ്ഡലത്തിൽ നിന്ന് ജയിക്കുമെന്നുള്ളതാണ് ഏറെക്കുറെ പ്രാദേശിക തലത്തിൽ നിന്ന് തന്നെ ബോധ്യപ്പെടുന്ന കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞു വെക്കേണ്ടി വരുന്നത്, മണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് വിശ്വാസവും അവിശ്വാസവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന് പറയേണ്ടി വരുന്നുണ്ട്. അതായത് അവിശ്വാസിയായ കടകംപള്ളി സുരേന്ദ്രൻ വിശ്വാസികളായ ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ പോലെ ആദ്യഘട്ടത്തിൽ ഈ മണ്ഡലത്തിലെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം ഫീൽ ചെയ്തിരുന്നു. എന്നാൽ
തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് ശോഭാ സുരേന്ദ്രൻ എത്താൻ ഏറെ വൈകിയതുകൊണ്ട് തന്നെ പല മേഖലകളിലും അവർക്ക് ഓടിയെത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട് അവർക്ക് കിട്ടിയ കുറച്ച് ദിവസം കൊണ്ട് അവർ മാക്സിമം പ്രദേശങ്ങളിലേക്കൊക്കെ ഓടിയെത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പല സംവിധാനങ്ങളും വേണ്ട പോലെ വർക്ക് ചെയ്യുന്നില്ല എന്ന് ഈ പറയുന്ന ബിജെപി പ്രാദേശിക നേതൃത്വത്തിനകത്തു നിന്ന് തന്നെ അഭിപ്രായം ഉയരുന്നുണ്ട് എന്തായാലും കഴക്കൂട്ടം മണ്ഡലത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മൂന്ന് ടേൺ കോൺഗ്രസ് ഭരിച്ച മണ്ഡലം 2016 കടകംപള്ളിയിലൂടെ ഇടതുപക്ഷം തിരിച്ചുപിടിക്കുന്നത് ആ കോൺഗ്രസിന്റെ ഉറച്ച വോട്ട് ഇക്കുറി കോൺഗ്രസ് ഒരു പ്രസ്റ്റീജിയസ് പോരാട്ടമായി എടുത്തിട്ട് ഈ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയർപ്പിക്കുമ്പോൾ എന്നാൽ ബിജെപി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം വന്നതിനെ ഇക്കുറി ഒന്നാം സ്ഥാനത്താക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ വെച്ചു പുലർത്തുമ്പോൾ ഈ മണ്ഡലത്തിലെ പോരാട്ടം വീറും വാശിയുമുള്ളതായി മാറുകയാണ് ഒരുപക്ഷേ മറ്റു ഒരു തരത്തിലുള്ള അത്ഭുതങ്ങൾ ഉണ്ടായില്ലെങ്കിൽ അല്ലെങ്കിൽ കൺസോളിഡേഷൻ ഉണ്ടായില്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞ അതേ നേട്ടം ആവർത്തിക്കപ്പെടുകയാണെങ്കിൽ ഒരു 10,000-ൽ പരം വോട്ടുകൾക്ക് അന്തിമ റൗണ്ടിൽ വിജയിച്ച് കയറാൻ കഴിയുമെന്നുള്ളതാണ് പൊതുവെ ഈ മണ്ഡലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പ് പൾസ് എന്ന് പറയുന്നത്.